Hi friends, tips of Hidigiലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഹെൽത്ത് ടിപ്സ് തന്നെയാണ്. പനിയും കഫക്കെട്ടൊക്കെ മാറ്റാൻ പറ്റിയ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ കാണിച്ചതാണ് തുളസി കതിരെന്ന് പറയുന്നത്. നമ്മൾ തുളസി ഇലയും അതിൻ്റെ തണ്ടും കൂടി കൂട്ടി നുള്ളി എടുക്കുന്നതാണ് നമ്മളുടെ തുളസി കതിർപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് പേര് സംശയമായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതാണേ. ആദ്യം തന്നെ നമുക്ക് 1 ലിറ്റർ വെള്ളം എടുക്കാം. അതിനകത്തേക്ക് നമ്മൾ നേരത്തെ പറിച്ചു വെച്ചിരിക്കുന്ന തുളസി കതിർപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. തുളസി കതിരെന്നോ തുളസി കതിർപ്പെന്നോ ഒക്കെ പറയാം. ഇതുപോലെ ഒരു 3-4 എണ്ണം നമുക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ 1 ലിറ്ററാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിൻ്റെ അളവിലുള്ള സാധനങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് പനിക്കൂർക്കയിലയാണ്. പനിക്കൂർക്കയില വലിയ പനിക്കൂർക്കയില ആയതുകൊണ്ട് 2 എണ്ണം എടുത്തിട്ടുണ്ട്. ഒന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് ചുക്കും അതുപോലെ തന്നെ കുറച്ച് ഗ്രാമ്പൂവും പിന്നെ നമുക്ക് വേണ്ടത് ജീരകമാണ്. 1/4 ടീസ്പൂൺ ജീരകവും 1/4 ടീസ്പൂൺ തന്നെ ഉലുവയും ഒരു 3 നമ്മളുടെ ഏലക്ക ഉണ്ടല്ലോ, ഏലക്ക. അപ്പോൾ ഈ ചെറിയുള്ളി എടുക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചുമയും കഫക്കെട്ടൊക്കെ വളരെ എളുപ്പത്തിൽ മാറ്റും. നമ്മളുടെ ഈ ചുവന്നുള്ളി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായകമാണ് കേട്ടോ. എല്ലാം നമുക്ക് നല്ല വൃത്തിയായിട്ടൊന്ന് ചതച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. നല്ല പനിയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം കുടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഈ പനിയൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കാനായിട്ടും പനി വേഗം കുറയാനായിട്ടും ഒക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ചതച്ച് വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഞാനങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ഉള്ളി ചേർക്കാൻ മറന്നു പോകുകയും ചെയ്യരുത്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ജീരകവും ചേർത്ത് ഉലുവയും ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊരു കഷായ രൂപത്തിൽ നമുക്ക് തിളപ്പിച്ചെടുക്കണം. ഏലക്ക മാത്രം അതിൻ്റെ തോലൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രം ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. ഒരുപാട് വിഷങ്ങളൊക്കെ അടിച്ചിട്ടാണ് ഏലക്ക വരുന്നത് കൊണ്ട് ഏലക്ക എടുക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കുക. തോല് കളഞ്ഞതിന് ശേഷം ഉപയോഗിക്കുന്നതായിരിക്കും ഉത്തമം. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ കഷ്ണം മഞ്ഞളാണ്. പച്ച മഞ്ഞളുണ്ടല്ലോ, നമ്മൾ അങ്ങാടി മരുന്ന് കടയിലൊക്കെ കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ വളർത്താവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ചെറിയൊരു കഷ്ണം പച്ചമഞ്ഞളും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക ഇതിൻ്റെ കൂട്ടത്തിലേക്ക്. നല്ല രീതിയിൽ തിളപ്പിച്ച് കൊടുക്കണം കേട്ടോ. ആദ്യമേ ഹൈ ഫ്ലെയിമിലിട്ട് തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിൻ്റെ സത്ത് പൂർണ്ണമായിട്ട് ഇറങ്ങി വരുന്ന രീതിയിൽ തിളപ്പിക്കണം. ഇനി നമുക്ക് കുറച്ച് കുരുമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. കുരുമുളക് ചുമ വേഗത്തിൽ മാറാനായിട്ടും സ്വരവടപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും ഒരുപാട് സഹായകമാണ്. പിന്നെ ഞാനിതിനകത്ത് കാപ്പിപ്പൊടി ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് കാപ്പിപ്പൊടി ചേർത്തും ഇത് ഉപയോഗിക്കാം. കാപ്പിപ്പൊടി ചേർക്കുമ്പം കുറച്ചും കൂടി ചൂട് കിട്ടും നമ്മുടെ ശരീരത്തിന്. അപ്പോൾ പനിയൊക്കെ പിടിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരം വേഗം തണുത്തിരിക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ നിങ്ങളിതിനകത്ത് കുറച്ച് കാപ്പിപ്പൊടിയും കൂടി ചേർത്ത് ഉപയോഗിക്കുന്നത് വളരെയധികം റിസൾട്ട് കിട്ടും കേട്ടോ. ഇവിടെ മക്കൾക്കൊക്കെ കൊടുക്കുന്നതുകൊണ്ട് ഞാൻ കാപ്പിപ്പൊടി ചേർത്തില്ല. അപ്പം ഒരു കഷായ രൂപത്തിൽ നമുക്കിതുപോലെ നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ചൂടോടുകൂടി തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണേ. അഥവാ ഇനി കുറച്ചിരുന്ന് തണുത്താലും നമ്മൾ ഉപയോഗിക്കുന്ന സമയത്തൊന്ന് ചൂടാക്കിയതിന് ശേഷം ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു 3 നേരത്തേനൊക്കെ നമുക്ക് കുടിക്കാനായിട്ട് ധാരാളം ഉണ്ട്. ഇത് തിളച്ച് അതിൻ്റെ ആ ഒരു പാകത്തിനായി വരുമ്പോഴത്തേനും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഞാനിതിൻ്റെ കൂടെ കുറച്ച് കൽക്കണ്ടവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൽക്കണ്ടം കഫം നമുക്ക് അലിഞ്ഞു പോകാനായിട്ട് ഒരുപാട് സഹായകമാണ്. പിന്നെ നമുക്ക് ഈ ജലദോഷമൊക്കെ വരുമ്പോഴത്തേനും ഒരു വായിക്കൊന്നും ഒരു രുചിയൊന്നും കാണത്തില്ല അല്ലേ. അപ്പോൾ അതൊക്കെ മാറാനായിട്ടും അതുപോലെ കഫം അലിയിക്കാനായിട്ടും കൽക്കണ്ടം നമ്മളെ സഹായിക്കും. ഷുഗർ ഉള്ളവർ ഇതൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു നല്ല ടിപ്പുമായി വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.